Hello viewers, welcome back. Travel WAYANAD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് ഡിഫറൻ്റ് ആണ്. നമ്മുടെ പതിവ് ശൈലിയിലുള്ള യാത്രകളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നത്തേതൊരു ഗ്രൂപ്പ് റൈഡാണ്. അതും സാമാന്യം വലിയൊരു ഓഫ് റോഡിംഗ് എക്സ്പെഡിഷൻ. സസ്പെൻസ് ഒന്നും ഇടുന്നില്ല. വയനാടൻ മലനിരകളുടെ ചെരുവുകളിലൂടെ 900 കണ്ടിക്കാണ് യാത്ര. ഒരു കാര്യം ആദ്യമേ പറയട്ടെ, ഒരല്പം പരിക്കനായ വഴികളിലൂടെയുള്ള ബൈക്കിംഗ് മാത്രമായിരിക്കും ഇന്നത്തെ വീഡിയോ. അതുകൊണ്ട് താല്പര്യമുള്ളവർ മാത്രം കാണുന്നതായിരിക്കും നല്ലത്. അല്ലാത്തവർക്ക് ഒരു പക്ഷേ ഇഷ്ടമാവണമെന്നില്ല. ഒരുപാട് പേരൊന്നിച്ചു പോകുന്ന റൈഡ് ആയതുകൊണ്ട് പ്രത്യേകിച്ചൊരു കാഴ്ചയിൽ നിർത്താൻ കഴിയില്ലെന്ന് സാരം. വയനാട്ടിലേക്ക് പ്രവേശിക്കാൻ കേരളത്തിൻ്റെ ഏതാനും ജില്ലകളിൽ നിന്ന് കുറ്റ്യാടിച്ചുരം, പാൽച്ചുരം എന്നിങ്ങനെ റോഡുകളുണ്ടെങ്കിലും ഞങ്ങൾ പോയത് താമരശ്ശേരി വഴിയായിരുന്നു. ഇത് നമ്മുടെ താമരശ്ശേരി ചുരല്ലേ? അതന്നെ, ദ ഗുഡ് ഓൾഡ് താമരശ്ശേരി ചുരം. ഉള്ളിയേരി ബാലുശ്ശേരി വഴി താമരശ്ശേരി, അവിടുന്ന് പിന്നെ അങ്ങോട്ട് ചുരം കയറിയാൽ മേപ്പാടി ലക്ഷ്യം വെച്ച് ഒറ്റപ്പോക്ക്. മേപ്പാടിക്കടുത്താണ് 900 കണ്ടി എസ്റ്റേറ്റ്. ഇതായിരുന്നു ഞങ്ങളുടെ റൂട്ട് മാപ്പ്. അങ്ങനെ പറഞ്ഞ സ്ഥലത്തെത്തി. സമുദ്രനിരപ്പിൽ ജീവിക്കുന്ന വടകരക്കാരൻ അവിടുന്ന് 4683 ഫീറ്റ് അബവ് ദ സീ ലെവൽ എത്തി നിൽക്കുന്നു. ഇവിടുത്തെ വ്യൂ ഭയങ്കര പീസ്ഫുൾ ആണ്. ഞങ്ങളിവിടെ ലൈനപ്പ് ചെയ്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. മുന്നിൽ കാണുന്നതാണ് 900 കണ്ടി ബംഗ്ലാവ്. ഇതൊരു പ്രൈവറ്റ് സ്റ്റേ ആണ്. അവരുടെ പാർക്കിങ്ങിലാണ് ഞങ്ങളുടെ വണ്ടി കിടക്കുന്നത്. അതെ, ചിൽ വൈബ്. ഒന്ന് കയറിയിരിക്കാം. ഒരു ഫോട്ടോ ഞാൻ എടുത്തോട്ടെ. ഒന്ന് ഫുൾ ടേസ്റ്റ് ഒന്ന് കയറിയിരിക്കുന്നത്. ഇനിയാണ് ദ റിയൽ എക്സൈറ്റ്മെൻറ്റ്. കുന്നിറങ്ങിയുള്ള ഓഫ് റോഡിങ്. ഓരോരുത്തരും താഴേക്ക് ഇറങ്ങുകയാണ്. വലത്തോട്ട് കാണുന്ന റോഡ് പ്രൊട്ടക്റ്റഡ് ഫോറസ്റ്റ് ആണ്, സംരക്ഷിത വനമേഖല. അങ്ങോട്ട് പ്രവേശനം നഹി ഹെ. ഇതാണ് നിസാർ ഭായ്. ഇന്നത്തെ നമ്മുടെ റൈഡിലെ ഏറ്റവും മുതിർന്ന വ്യക്തി നിസാർക്കയാണ്. പിന്നെ ഇത് റൈഡിംഗ് ചാമ്പ് അൽക്കേഷും, കൂടെ നമ്മുടെ പില്യൻ അശ്വിനും. അപ്പോൾ പിന്നെ ഞങ്ങൾ പതിയെ ഇറങ്ങി തുടങ്ങുകയാണ്. റോളിംഗ് ഡൗൺ ദ ഹിൽസ്. ഇതുവഴി താഴേക്കിറങ്ങുമ്പോഴുള്ള പ്രധാന പ്രശ്നം എതിരെ വരുന്ന ജീപ്പുകളാണ്. കുത്തനെയുള്ള കയറ്റമായതുകൊണ്ട് ഹോൺ അടിച്ച് അതിവേഗത്തിലായിരിക്കും അവരുടെ വരവ്. ഒരിക്കൽ നിന്നുപോയാൽ പിന്നെ ഫുൾ ലോഡിൽ ജീപ്പ് മുന്നോട്ട് നീക്കാൻ അവരൊരുപാട് പാടുപെടും. ക്ലച്ചും കത്തും. അതുകൊണ്ട് പരമാവധി അവർക്ക് ശല്യമുണ്ടാക്കാതെ വേണം പോകാൻ. പക്ഷെ ചില സ്ഥലത്ത് സൈഡ് കൊടുക്കുക ഭയങ്കര പ്രയാസമാണ്.
ഏലമാണെന്ന് തോന്നുന്നു റൈറ്റ് സൈഡിലെ കൃഷി. വലിയ മരങ്ങളും കൃഷിയും ഒക്കെയുള്ള സ്ഥലത്തുകൂടെ ചെറിയ കാറ്റും തണലും ഒക്കെ അനുഭവിച്ചുള്ള ബൈക്ക് യാത്ര അതൊരു പ്രത്യേക ഫീലാണ്. ഞാനൊരു കോഴിക്കോട്ടുകാരനാണ്. ഞങ്ങളുടെ അയൽ ജില്ലയാണ് വയനാട്. എന്നിട്ടും ഇവിടുത്തെ ഒട്ടുമിക്ക സ്ഥലങ്ങളും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ അതിനുള്ളൊരു ചാൻസ് വന്നിട്ടുണ്ട്. എൻ്റെ അച്ഛൻ ഗവൺമെൻറ് സർവീസിലാണ്. മൂപ്പർക്കിപ്പോൾ വയനാട്ടിലെ കൽപ്പറ്റയിലാണ് പോസ്റ്റിംഗ്. അതുകൊണ്ട് ഇനി ഇങ്ങോട്ട് ഒരുപാട് വരവ് വരേണ്ടി വരും. സോ കൂടുതൽ പച്ചപ്പിൻ്റെ കാഴ്ചകൾക്കായി സ്റ്റേ ട്യൂൺഡ് ആൻഡ് കീപ് സപ്പോർട്ടിങ്. താഴത്തോടെ ഒഴുകുന്നത് മലമുകളിൽ നമ്മൾ നേരത്തെ കണ്ട അരുവിയാണ്. അതിങ്ങനെ പാറകൾക്കിടയിലൂടെ എങ്ങോട്ടെന്നില്ലാതെ ഒഴുകും. ജീവിതത്തിലെ യാത്രകൾ ഇതുപോലെ എങ്ങും അവസാനിക്കാതെ ഒഴുകിയിരുന്നെങ്കിൽ എന്നതാണ് എൻ്റെ ഒരു തോട്ട്. ആഗ്രഹിക്കുന്നതിന് പ്രത്യേകിച്ച് ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ. അതുകൊണ്ട് ആഗ്രഹങ്ങൾക്ക് മാത്രം ഒരു കുറവുമില്ല. ഇവിടെ നല്ല മടി റോഡ്സാണ്. മഴയത്ത് ഈ റോഡ് ആകെ ചെളിക്കുളമാവും. മണ്ണിടിച്ചിലും ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് ഇങ്ങോട്ട് വന്നാൽ ജീവനോട് തിരിച്ചു പോവുകയാണെങ്കിൽ അതും ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. മറ്റൊന്നുമല്ല, റിസ്ക് കുറച്ച് കൂടുതലാണ്. സ്ലിപ്പാവാനും ആക്സിഡൻറ്റിനും ഒക്കെ ചാൻസ് ഉണ്ട്. സോ ഇതോടെ നമ്മുടെ ഓഫ് റോഡിങ് അവസാനിച്ചു. പക്ഷേ കാഴ്ചകൾ അവസാനിച്ചിട്ടില്ല. തേയിലത്തോട്ടങ്ങളും ഈവനിങ് വൈബും ഒക്കെ ബാക്കിയുണ്ട്. മേലെയുള്ള അരുവി താഴെ എത്തിയപ്പോൾ ഒന്ന് തടിച്ചു. മെയിൻ റോഡിൽ വന്ന് കയറുമ്പോൾ പാലത്തിൽ നിന്നുള്ള കാഴ്ചയാണിത്. അതങ്ങനെ കണ്ടു നിന്ന് ക്യാമറയിൽ പകർത്തുമ്പോഴേക്കും ഹോണടി രൂപത്തിൽ ഞങ്ങൾക്കുള്ള വിളി വന്നിരുന്നു. ഇനി 900 കണ്ടിയെക്കുറിച്ച് പറയാം. മലബാർ മേഖലയിലുള്ള ധാരാളം യാത്രികർ പോയിട്ടുണ്ടാവാം.
പോയിട്ടില്ലാത്തവർ കേട്ടിട്ടെങ്കിലും ഉണ്ടാവും തൊള്ളായിരങ്കണ്ടിയെ പറ്റി. പക്ഷേ കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിൽ അധിവസിക്കുന്നവർക്ക് അത്രമേൽ സുപരിചിതമാവണമെന്നില്ല വയനാടിൻ്റെ ഈ വനപാത. സത്യത്തിൽ തൊള്ളായിരങ്കണ്ടി ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമല്ല. പക്ഷേ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞതുപോലെ ഞങ്ങളുടെ പേർപ്പസ് ഒരു റിപ്പബ്ലിക് ഡേ റൈഡായിരുന്നു. ശരിക്കും തൊള്ളായിരങ്കണ്ടി എന്താണെന്ന് ചെറിയൊരു ബ്രീഫിംഗ് ഞാൻ തരാം. താഴെ ഓഫ് റോഡിങ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിൽ നിന്ന് തുടങ്ങുന്നു തൊള്ളായിരത്തിൻ്റെ മാജിക്. അവിടുന്ന് മുകളിൽ വ്യൂ പോയിന്റ് വരെ നല്ലൊരു റൈഡ്. വരുന്ന വഴിയിൽ ചെറിയ അരുവികളും ഏലത്തോട്ടങ്ങളും ഒക്കെയുള്ള കാഴ്ചകൾ ചെന്നെത്തുന്നത് തൊള്ളായിരങ്കണ്ടി ബംഗ്ലാവിലേക്കാണ്. പിന്നെയും കുറച്ച് ഉയരത്തിലാണ് ഗ്ലാസ് ബ്രിഡ്ജ്. 200 രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീ. പക്ഷേ ഗ്ലാസ് ബ്രിഡ്ജ് ഒരു ആവറേജ് എക്സ്പീരിയൻസ് മാത്രമായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് അത്ര വലിയ ഹൈപ്പിനുള്ള സ്കോപ്പില്ല. ഇനി കൂടുതൽ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് ക്യാമ്പിങ്ങും ടെൻറ്റ് സ്റ്റേയും ഒക്കെ അവൈലബിൾ ആണ്. എന്നിട്ടും തൃപ്തി വരുന്നില്ലെങ്കിൽ കാട്ടിലൂടെ ഒരു ട്രക്കിംഗ്. അതിലെന്തായാലും ഉസ്താദ് വെറുതെ ഫ്ലാറ്റ്. കാടിങ്ങനെ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല. വന്യതയിലൂടെ നടക്കുമ്പോൾ അത് ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഉറപ്പായിട്ടും. ഈ കാണുന്നത് മുഴുവൻ നമ്മുടെ AVTയുടെ ടീ പ്ലാന്റേഷൻസ് ആണ്. എന്താ ഭംഗിയല്ലേ. AVTയുടേതാണെന്ന് എനിക്കെങ്ങനെ മനസ്സിലായി എന്നറിയോ? ദേ ഇവിടെ ബോർഡിൽ കണ്ടു. നിങ്ങൾ കണ്ടില്ലേ? കണ്ടില്ലെങ്കിൽ നോ പ്രോബ്ലം, ഒന്നുകൂടെ കാണിക്കാം. ഇതിപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ വളരെ നന്നായിരുന്നു. ഫീഡ്ബാക്സ് കീപ്സ് us അപ്ഡേറ്റഡ് അല്ലേ? സോ ഓൾ ഓഫ് യർ ഫീഡ്ബാക്സ് ആർ ഓൾവേസ് വെൽക്കം. എന്നാൽ പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ. Time for a love potion, a little sweet and spice. Throw it all in a cauldron, mix it up real nice. Fire in my eyes, stir counterclockwise. I dream of you all night. Feel with the emotion, follow the signs. With this love potion, you will be all mine. I'm pulling you closer to me. You're finding it harder to breathe. The magic is taking over your mind entirely. I'm the only one that you see. I got what you want, what you need. Before you know what you are falling in love with me. Little sweet and spice. Made a love potion for you. This is the moment, no turning back. One drop on your lips and the spell will take effect. Under the moonlight, stay close to my side. We're burning so bright.